ഹലോ. അപ്പം ഇന്നത്തെ സ്നേഹാക്ഷരം ക്ലാസ്സിൽ നമ്മൾ എന്തായിരിക്കും പഠിക്കുക? ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നത്തെ ക്ലാസ് എന്തായിരിക്കും? എല്ലാവരും വിചാരിച്ചേക്കുന്ന മാത്സോ സയൻസോ സോഷ്യലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നല്ലേ. പക്ഷെ ഇന്നതല്ല. ഇന്ന് ചേച്ചി ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കുട്ടിക്കഥ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചേച്ചീനെ ആദ്യമായിട്ടിരിക്കും കാണുന്നുണ്ടാവും എല്ലാവരും. ചേച്ചിയുടെ പേരെന്ന് പറയുന്നത് ആമില എന്നാണ്. ഞാൻ പഠിക്കുന്നത് ബിടെക് ഫുഡ് ടെക്നോളജിയാണ്. അപ്പോൾ ഇന്നത്തെ കുട്ടിക്കഥ ഏതാന്ന് വെച്ചാൽ ഉറുമ്പും പുൽച്ചാടിയും, അതാണ് നമ്മുടെ കഥയുടെ പേര്. അപ്പോൾ ഈ കഥയുടെ അവസാനം ഒരു ഗുണപാഠമുണ്ട്. എല്ലാവർക്കും ആ ഒരു ഗുണപാഠം മനസ്സിലായാൽ എന്താണ് ആ കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് വെച്ചാൽ ചേച്ചീനോടത് അടുത്ത ക്ലാസ്സിൽ പറയണം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കിടക്കാം. ഒരു മനോഹരമായ വേനൽക്കാലത്ത് ഒരു മടിയനായ പുൽച്ചാടി എന്നത്തെയും പോലെ വെറുതെ ഇരുന്ന് വെയിൽ കൊള്ളുകയായിരുന്നു. അപ്പോൾ കഠിനാധ്വാനിയായ ഒരു ഉറുമ്പ് ആ വഴി പോകുന്നുണ്ടായിരുന്നു. വളരെ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഒരു ധ്യാനമണി തൻ്റെ കൂട്ടിലേക്ക് ചുമന്നുകൊണ്ട് പോവുകയായിരുന്നു. അപ്പോൾ പുൽച്ചാടി ഉറുമ്പിനോട് ചോദിച്ചു, ദിവസം മുഴുവൻ ഇങ്ങനെ പണിയെടുക്കാതെ എന്തുകൊണ്ട് എന്നോടൊപ്പം കുശലം പറഞ്ഞുകൂടാ? അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഞാൻ മഞ്ഞുകാലത്തേക്കുള്ള ആഹാരം ശേഖരിക്കുകയാണ്. നിങ്ങളും അങ്ങനെ ചെയ്യുക. തണുപ്പ് കാലം വന്നാൽ നിങ്ങൾ എന്ത് കഴിക്കും? നിങ്ങളുടെ കുടുംബത്തിന് വിശപ്പ് മാറ്റാൻ എന്ത് ചെയ്യും? പുൽച്ചാടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എപ്പോഴും ധൃതിയിലാണ്. എന്തിനാണ് എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? മഞ്ഞുകാലത്ത് എന്തിന് ഭയപ്പെടണം? നമുക്കിപ്പോൾ ഇവിടെ ധാരാളം ഭക്ഷണമുണ്ടല്ലോ. പക്ഷെ ഉറുമ്പ് ബുദ്ധിയുള്ളവനായിരുന്നു. അവൻ പുൽച്ചാടി പറഞ്ഞതൊന്നും ശ്രദ്ധിക്കാതെ അവൻ്റെ ജോലി തുടർന്നു. തണുപ്പുകാലത്തേക്ക് ആവശ്യമായ ഭക്ഷണം ശേഖരിച്ചു. മഞ്ഞുകാലം പെട്ടെന്നെത്തി. പുൽച്ചാടി ഒന്നും ശേഖരിക്കാതെ ഇരുന്നതിനാൽ അവന് താമസിക്കാൻ ഒരിടമോ ഭക്ഷണമോ കിട്ടിയില്ല. അവൻ ഉറുമ്പിൻ്റെ വീട്ടിൽ ചെന്ന് ആഹാരത്തിനായും താമസിക്കാനുമായും ഒരു സ്ഥലത്തിന് യാചിച്ചു. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ക്ഷമിക്കണം, എനിക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിയില്ല. എൻ്റെ കുടുംബത്തിനുള്ള ഭക്ഷണവും മുറികളും മാത്രമേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മറ്റാരെയെങ്കിലോടും സഹായം ചോദിക്കുക. പുൽച്ചാടി നിരാശയോടെ മനസ്സിൽ പറഞ്ഞു, ഞാനും ഉറുമ്പ് പറഞ്ഞതുപോലെ ചെയ്യണമായിരുന്നു. പുൽച്ചാടി തൻ്റെ വിലപ്പെട്ട ഒരു പാഠം പഠിച്ചു. അടുത്ത വേനൽക്കാലത്ത് പുൽച്ചാടി ഉറുമ്പുകളോടൊപ്പം ഭക്ഷണം ശേഖരിക്കാൻ പുറപ്പെട്ടു. അപ്പോൾ ഈ ഒരു കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൽ കുറേ പേർക്ക് ഗുണപാഠം മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ കുറച്ച് പേർക്ക് മനസ്സിലാവാത്തവരുണ്ടാവല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചേച്ചി പറഞ്ഞുതരാം എന്താ ഈ കഥയുടെ ഗുണപാഠം എന്നുള്ളത്. അപ്പോൾ ഈ കഥയുടെ ഗുണപാഠം എന്ന് പറഞ്ഞാൽ, സമ്പത്ത് കാലത്ത് തൈപ്പത്ത് നട്ടാൽ ആപത്ത് കാലത്ത് കാപ്പത്ത് തിന്നാം അല്ലേ. എന്താണ് ആ കഥയിൽ പറഞ്ഞേക്കണത്? പുൽച്ചാടി ഒരു പണിയും എടുക്കാണ്ട് വേനൽക്കാലത്ത് വെറുതെ ഇരുന്നു. വെറുതെ സമയം ചെലവഴിച്ച് സമയം വേസ്റ്റ് ആക്കി കളഞ്ഞു. ഒന്നും ചെയ്തില്ലല്ലേ. പക്ഷെ ഉറുമ്പുകൾ എന്താ ചെയ്തത്? ഉറുമ്പുകൾ അവർ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്തു, നല്ലോണം പണിയെടുത്തു. അവർ കഷ്ടപ്പെട്ട് ഭക്ഷണങ്ങൾ കണ്ടെത്തി, അവരതെന്ത് ചെയ്ത് ശേഖരിച്ച് വെച്ചു. പക്ഷേ അവസാനമായപ്പോൾ പുൽച്ചാടി അത് ചെയ്യാത്തതുകൊണ്ട് പുൽച്ചാടിക്ക് ഭക്ഷണവും ഇല്ല, കിടക്കാനൊരിടവും ഇല്ല. അവസാനം യാചിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ വന്നല്ലേ. പക്ഷേ ഉറുമ്പുകൾ അതൊക്കെ ചെയ്തുകൊണ്ട് അവർക്ക് തണുപ്പ് കാലത്ത് അവർ ബുദ്ധിമുട്ട് നേരിട്ടില്ല, അവർക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അപ്പം ഈ ഒരു ഗുണപാഠമാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചെയ്യേണ്ടത്. എന്താണ്? നമ്മൾ ഒരിക്കലും മടി പിടിച്ചിരിക്കരുത്. നമുക്ക് ആവതുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്തും ചെയ്യണം. വെറുതെ മടി പിടിച്ച് സമയം വെറുതെ അനാവശ്യമായി നമ്മൾ ചിലവാക്കി കഴിയരുത്. അപ്പോൾ ഇപ്പോൾ നമ്മളെല്ലാവരും പഠിക്കുകയാണല്ലേ, നമ്മൾ പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ എല്ലാവരും മടി പിടിക്കാണ്ട് നല്ലോണം പഠിക്കുക. ഇപ്പോഴേ നമ്മൾ നല്ലോണം പഠിച്ചാലേ നമ്മൾ ഭാവിയിൽ നമുക്ക് നല്ലൊരു ജോലിയും നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും പഠിക്കുക, പുൽച്ചാടിനെ പോലെ ആവരുത്, ഒരിക്കലും മടി പിടിച്ചിരിക്കരുത്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കഥയിൽ നിന്നുള്ള ഗുണപാഠം. ഇനി ചേച്ചി നിങ്ങൾക്കൊരു ആക്ടിവിറ്റി തരാൻ പോവാണ്. ഇപ്പോൾ ഗുണപാഠം എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി ഇതേപോലെ കുറേ കഥകളുണ്ടല്ലേ, കുറേ ഗുണപാഠങ്ങളുള്ള കുറേ കഥകളുണ്ട്, കുഞ്ഞു കുഞ്ഞു കഥകൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ഒരു കഥ, ഗുണപാഠമുള്ള ഒരു കുഞ്ഞു കഥ നിങ്ങളെല്ലാവരും ചേച്ചിക്ക് ഇതേപോലെ ഒരു വീഡിയോ എടുത്തിട്ട് അത് നറേറ്റ് ചെയ്യുക, എന്ന് വെച്ചാൽ കഥ പറയുക. കഥ പറഞ്ഞിട്ട് കഥ പറയുന്ന ഒരു വീഡിയോ എടുത്തിട്ട് ചേച്ചിക്ക് എല്ലാവരും അയക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആക്ടിവിറ്റി. അപ്പോൾ എല്ലാവർക്കും കഥ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ ക്ലാസ് നിർത്തുന്നു. താങ്ക് യു.